മുത്തലാഖ് നിരോധനത്തിന് ശേഷം മുസ്ലിം സ്ത്രീകളുടെ പിന്തുണ ബി ജെ പിക്ക് എന്ന് പറഞ്ഞതിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് എം പി പി വി അബ്ദുൾ വഹാബ് രംഗത്ത് വന്നിരിക്കുകയാണ്. രാജ്യസഭയിൽ പരിഹാസ രൂപേണ പറഞ്ഞത് വിവാദമാക്കുകയായിരുന്നു എന്നാണ് വഹാബ് പറയുന്നത്. ബി ജെ പിയെ വളരെ പരസ്യമായി എതിർത്തതാണ്. പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തി മാറ്റി തനിക്കെതിരായി ഉപയോഗിക്കുകയായിരുന്നുവെന്നും വഹാബ് തുറന്നടിക്കുന്നുണ്ട്. മുത്തലാഖ് നിരോധനത്തോടെ മുസ്ലിം വനിതകൾ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു രാജ്യസഭയിൽ വഹാബ് പറഞ്ഞത്. രാജ്യസഭയിൽ വനിതാ സംവരണ ബിൽ ചർച്ചയ്ക്കിടെയായിരുന്നു വഹാബിന്റെ ഈ പരാമർശം. മുത്തലാഖ് നിരോധനത്തിനായി വാദിച്ച സ്ത്രീകൾ പാർലമെന്റിൽ എത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും വഹാബ് പറഞ്ഞിരുന്നു. ഇതാണ് ബി ജെ പി വളച്ചൊടിച്ചിരിക്കുന്നതെന്നാണ് നേതാവ് പറയുന്നത്. നേതാവ് കനത്ത മറുപടിയും നൽകുന്നുണ്ട്. മുത്തലാഖ് എന്ന് എപ്പോഴും പറയുന്നവരാണ് ബി ജെ പി കാർ. മുസ്ലിം വനിതകളെ വിമോചിതരാക്കിയവരാണെന്ന ക്രെഡിറ്റ് അവകാശപ്പെടുന്ന സമയത്ത് മുസ്ലിം സ്ത്രീകളൊക്കെ നിങ്ങളുടെ കൂടെയാണല്ലോ, അതുകൊണ്ട് സ്ത്രീകൾക്ക് സംവരണവും കൊടുക്കൂ എന്നാണ് പറഞ്ഞത്. ഈ വാക്കുകൾ ബി ജെ പി അടർത്തി മാറ്റുകയാണ് ചെയ്തതെന്നാണ് വഹാബ് പറയുന്നത്. അതേസമയം മുസ്ലിം സ്ത്രീകൾക്കു വേണ്ടി എ ഐ എം ഐ എം നേതാവ് അസദുദ്ദീൻ ഒവൈസിയും വാദിച്ചിരുന്നു സവർണ സ്ത്രീകൾക്കു മാത്രമേ ബില്ലിനെ കൊണ്ട് പ്രയോജനമുള്ളൂവെന്നും പാർലമെന്റിൽ വളരെ കുറവു പ്രാതിനിധ്യം മാത്രമുള്ള ഒ ബി സി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ഒരു കോട്ടയും നൽകാത്തതെന്നുമാണ് ഒവൈസി ചോദിച്ചത്. മുസ്ലിം സ്ത്രീകൾ ജനസംഖ്യയുടെ 7%. എന്നാൽ ഈ ലോക്സഭയിൽ അവരുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് വെറും 0.7% മാത്രമാണ്. സവർണ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ ആഗ്രഹിക്കുന്നത്. ഒ ബി സി സ്ത്രീകൾക്കും മുസ്ലിം സ്ത്രീകൾക്കും പ്രാതിനിധ്യം അവർ ആഗ്രഹിക്കുന്നില്ല. ലോക്സഭയിലേക്ക് 690 വനിതാ എം പിമാർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അവരിൽ 25 പേർ മാത്രമാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകാനാവില്ലെന്ന് കേൾക്കുന്നു. 1950 രാഷ്ട്രപതിയുടെ ഉത്തരവ് എന്താണ്? ഈ സംവരണത്തിനുള്ളിൽ കോട്ട നിഷേധിച്ചുകൊണ്ട് നിങ്ങൾ മുസ്ലിം സ്ത്രീകളെ കബളിപ്പിക്കുകയാണ്. ഈ ബില്ല് ഒ ബി സി വിഭാഗത്തിന്റെ ന്യായമായ വിഹിതം നിഷേധിക്കും. മുസ്ലിം പ്രാതിനിധ്യത്തിന്റെ വാതിൽ അടയ്ക്കുമെന്നാണ് ഒവൈസി കുറ്റപ്പെടുത്തിയത്. 54 എം പിമാർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ലോക്സഭയിലും നിയമസഭകളിലും സ്ത്രീകൾക്ക് 33% സംവരണം നൽകുന്നതാണ് ഈ ബില്ല്.